രാവിലെ പാല് വാങ്ങാൻ പോയി. ഞാൻ തിരിച്ചു വന്നു. പക്ഷേ പാല് മാത്രമായിട്ടുള്ള വേറൊരു കാര്യം കൂടി ഉണ്ട്. നറുട്ടോ ട്രേഡിംഗ് കാർഡ്സ്. നറുട്ടോ കണ്ടിട്ടുണ്ടോ? നോ. നൈൻ നഹി ഐൻ ഇയെ. പക്ഷെ ഞാൻ എന്തിനാ വാങ്ങിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, വാങ്ങിച്ചു. ലെറ്റ്സ് ഓപ്പൺ ദിസ്. നോട്ട് അറ്റ് ഓൾ എ നറുട്ടോ ഫാൻ. ദ ഓൺലി ആക്ടേഴ്സ് ഐ നോ ഇസ് നറുട്ടോ ആൻഡ് കക്കാഷി നറുട്ടോ. നമുക്ക് ഫസ്റ്റ് നരാഷിക്കമാരുനെ കിട്ടിയേ. ഇതിനകത്തൊരു ഇതെന്തോ പറയുന്നത് എനിക്കറിയത്തില്ല. എന്താണ്ടൊരു സാധനമുണ്ട്. സാസ്കെ, ഐ നോ സാസ്കെ ടു. ഓ മൈ ഗോഡ്, വി ഹാവ് ഹിനാത്ത. എനിക്കറിയാം, ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ അറിയാം. ദൈതാര തിത്താര എന്നൊക്കെ പറയുന്ന പോലെ. നാമിക്കസെ മിനത്തോ. ഹിനാത്തയുടെ അനിയനാ ചേട്ടനെ പോലെ വേണം. നുഹാര റിന്നിനെ കണ്ടോ? ആ സാധനം കണ്ടോ? ഹോഷിഗാക്കി കിസാമെ. ഓക്കെ. ഉസുമാക്കി നറുട്ടോ. ഓക്കെ, നറുത്തോയെ കിട്ടിയ കക്കാശിയെ കിട്ടിയില്ല. സോ കക്കാശിയെ കിട്ടാത്ത പക്ഷെ നമ്മൾ തിരിച്ചു പോകുന്നതാണ്. ഞാൻ എന്തുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഇതുകൊണ്ട് എന്ത് ചെയ്യുന്ന കാഴ്ചയാണിത്. ഓക്കെ, ബൈ ഗൈസ്.